നരിക്കുണ്ട് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ഇതുവരെയ്ക്കും വന്നിട്ടില്ല കേട്ടോ. ഒരുപാട് ഒരു വരി പാത അല്ല ഗൈസ്, നമ്മൾ നടന്ന് കുറെ ക്ഷീണിച്ചു. അയ്യോ ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നൊക്കെ ഉണ്ട്. ഏതോ സ്ഥലം എന്നൊന്നും മനസ്സിലായി. ഇതുവരെയ്ക്ക് എവിടേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. സ്ഥലത്തേക്ക് ഇതുവരെയ്ക്ക് എത്തിപ്പെട്ടിട്ടില്ല. വെള്ളം കുടിക്കാൻ തയ്ക്കുന്നുണ്ട്. എനിക്ക് പൊട്ടിയതിൻ്റെ വെള്ളം കുടിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ അവസാനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ് വാ, കുറേ കാലമായി അപ്പം അങ്ങനെ ഈ സ്ഥലത്തേക്ക് വരണമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തേക്ക് അവസാനം എത്തിപ്പെട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഇതേ അച്ഛനൊക്കെ ഉണ്ട്, അച്ഛനും ചേച്ചിയൊക്കെ ഉണ്ട്. വാവ് സൂപ്പറാണ് കേട്ടോ. ഇതേ പാറയിൽ വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ വെള്ളം കൊണ്ട് കവർ ചെയ്യലുണ്ട് കേട്ടോ. ഇപ്പോൾ അധികം വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ്, എന്നാലും അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അതെ നല്ല അടിപൊളിയാണ്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്. നമ്മളിവിടെ വഴുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം നേരത്തെ ഒന്ന് നടുവും കുത്തി വീണേ ഉള്ളൂ. ഇതേ പാറയിലൊക്കെ നല്ല വെള്ളവും വഴുക്കലൊക്കെ ഉണ്ട്. അതാ ഇവിടേക്ക് ഇറങ്ങുവാണ്. എത്ര വെള്ളം ഉണ്ട്? ഓക്കെ കൊണ്ടില്ല കേട്ടോ. ഈ പാറയിൽ കൂടെ കയറുന്നത് കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ട് ഞാനതിൽ കയറുന്നില്ല. നമുക്ക് ഇതിലൂടെ പോവാം. ഇത് കൂടെ കയറാനോ? എന്നിട്ട് വേണം ഞാൻ അത് കൂടെ ഒലിച്ചു പോവാൻ. അച്ഛൻ പറയുന്നുണ്ട് ഈ പാറയുടെ മുകളിൽ കൂടെ കയറാൻ. ചെറുതായിട്ടൊക്കെ വഴുക്കുന്നുണ്ട്. അയ്യോ നമ്മളത് അച്ഛൻ്റെ കൂടെ ഇത് കയറുവാണ്. അയ്യോ നൈസാണ്, പൊളിയാണ്. അപ്പൊ അച്ഛനും ഉണ്ട് കേട്ടോ കൂടെ. നമ്മളിത് ഇവിടെ എത്തിയേക്കുവാണ്. കുറച്ചും കൂടെ വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ ചേട്ടന്മാരൊക്കെ ഇവിടെ വന്ന് കുളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഭയങ്കര കുണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് ഇറങ്ങി വെറുതെ ഒരു ഭയം. അപ്പൊ നമ്മൾ ഇറങ്ങുന്നില്ല ഗൈസ്. ഇതാണ് നമ്മുടെ നാട്ടിലെ നയാഗ്ര വാട്ടർഫോൾസ്. അപ്പൊ ഇതാണ് നമ്മുടെ
വെള്ളത്തിൽ അതാ പോന്നു. അങ്ങനെ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അതവിടെ തന്നെ സ്റ്റെക്കായി കിടക്കുന്നു. ചെരുപ്പ് കിട്ടുമല്ലേന്ന് അറിയില്ല കേട്ടോ. അച്ഛൻ എന്തായാലും പോയി നോക്കണുണ്ട്. അതവിടെ നമ്മളവിടെ എത്തുമ്പോഴേക്കും ചെരുപ്പ് പിന്നെ അവിടെ നിന്ന് ഒലിച്ചു പോവാണ്. കുറച്ചേരം നേരം സ്റ്റെക്കായിരിക്കും, പിന്നെയും പോകും.